ഹായ് ഹലോ, ഹൗ ആർ യു? ഞാൻ നിങ്ങളുടെ അമൽ ജിയോസുനിൽ. എല്ലാവർക്കും ഏജസ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടനും തുടർന്ന് വരുന്ന ബെൽ ബട്ടനും ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏജസ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണ വരുന്ന പോലെ സിനിമാ സംബന്ധമായ ഒരു വീഡിയോയുമായിട്ടല്ല എത്തിയിരിക്കുന്നത്. പകരം ഇന്ന് നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാമൂഹ്യ മാധ്യമമാണ് വാട്സപ്പ് എന്നത്. അപ്പം ഇന്ന് വാട്സപ്പിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വാട്സപ്പിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സാധാരണ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ അപ്ഡേഷൻ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത് പ്ലേ സ്റ്റോറിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന അപ്ഡേഷൻ്റെ മെസ്സേജ് മൂലമോ ആ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് കിട്ടുന്ന അപ്ഡേഷൻ്റെ മെസ്സേജ് മൂലമോ ആണ്. എന്നാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് വാട്സപ്പിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനെക്കുറിച്ച് ലഭിക്കുന്ന വിവരം പ്രകാരം ഈ പുതിയ അപ്ഡേഷനിൽ വാട്സപ്പിൽ ഡാർക്ക് മോഡ് നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും എന്ന ഒരു ഓപ്ഷൻ മാത്രമാണ് പുതിയതായിട്ടുള്ള വാട്സപ്പിൻ്റെ അപ്ഡേഷനെക്കുറിച്ച് വാട്സപ്പ് ഉപഭോക്താക്കൾക്ക് വേണ്ടിയിട്ട് കമ്പനി നൽകിയിരിക്കുന്നത്. ഡാർക്ക് മോഡ് എനേബിൾ ആകും എന്ന് ഓർത്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുന്ന ഓരോ ഉപഭോക്താക്കളെക്കും വലിയ ചതിവാണ് പറ്റിയിരിക്കുന്നത്. വാട്സപ്പിൽ സ്ഥിരമായി സ്റ്റാറ്റസ് ഇടുന്നവരായിരിക്കും നമ്മളിൽ പലരും. ഒരു സ്റ്റാറ്റസിന് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 30 സെക്കൻഡ് ആയിരുന്നു മുമ്പ് വരെ. എന്നാൽ ഈ പുതിയ അപ്ഡേഷൻ മൂലം വാട്സപ്പിലെ സ്റ്റാറ്റസിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് 15 സെക്കൻഡായി കുറച്ചിരിക്കുകയാണ്. ഇത് വാട്സപ്പ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഡാർക്ക് മോഡ് എന്ന ഫെസിലിറ്റി നമുക്കെല്ലാം വളരെ ഉപയോഗമുള്ളത് ആണ് എങ്കിലും ഇപ്പോൾ ഡാർക്ക് മോഡ് എന്ന ഫെസിലിറ്റിയുടെ കൂടെ തന്നെ വാട്സപ്പ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ പുതിയ ഈ അപ്ഡേറ്റ് പ്രകാരമുള്ള ഈ സമയ ദൈർഘ്യത്തിൻ്റെ വെട്ടിച്ചുരുക്കൽ വാട്സപ്പ് ഉപഭോക്താക്കൾക്ക് വലിയൊരു വിഷമം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളിൽ പലരും സ്റ്റാറ്റസ് ഇടാനായിട്ട് മാത്രം ആണ് വാട്സപ്പിൽ കയറുന്നത്. പല യുവാക്കളും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു വ്യത്യാസവും ഇതുതന്നെയാണ്. വാട്സപ്പിൽ കൂടുതൽ നമുക്ക് പ്രൈവസി ലഭിക്കുന്നു എന്നതാണ് വാട്സപ്പിന് കൂടുതൽ ആസ്വാദകരുണ്ടാകാനായിട്ടുള്ള കാരണമെന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള വാട്സപ്പ് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മൂലം തങ്ങളുടെ ഉപഭോക്താക്കളെ തങ്ങൾ നിരാശപ്പെടുത്തുകയാണ് എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നേയില്ല. അതിനാൽ കഴിവതും ആരും വാട്സപ്പിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ചെയ്യാതെ നോക്കുക, അതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.